അങ്ങനെ നമ്മുടെ ഹണി ഗ്ലേസ്ഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. മുളകിൻ്റെ എരിവും തേനിൻ്റെ മധുരവും ചേർന്ന ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഹണി ഗ്ലേസ്ഡ് ചിക്കനാണ്. ഈ ഒരു ഡിഷിനെ കുറിച്ച് നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു വിവരണത്തിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മുടേതായ രീതിയിൽ ഒരു അടിപൊളി ടേസ്റ്റിൽ ഒരു ഹണി ഗ്ലേസ്ഡ് ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഹണി ഗ്ലേസ്ഡ് ചിക്കൻ ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ 1/2 കിലോ ചിക്കനാണ് വാങ്ങിയിരിക്കുന്നത്. ഈ ഡിഷ് സാധാരണ ബോൺലെസ് ചിക്കനിലാണ് ഉണ്ടാക്കാറ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് എല്ലോടുകൂടിയ ചിക്കൻ എടുക്കുമ്പോഴാണ്. ചിക്കൻ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് നേരം മസാലയൊക്കെ പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 നുള്ള് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ചേർത്ത് കൊടുക്കാം. ഇതും ചെറുനാരങ്ങ നീരും ചേർന്ന് ചിക്കനെ നല്ല സോഫ്റ്റ് ആക്കും. ബേക്കിംഗ് പൗഡർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ആണെങ്കിൽ ഇത്ര ചേർക്കരുത്. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറഞ്ഞത് 1/2 മണിക്കൂറെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ചിക്കൻ മസാല മിക്സ് ചെയ്തിട്ട് 1/2 മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കോഴിമുട്ട നന്നായി അടിച്ചെടുക്കാം. ഇതിൽ പകുതിയോളം ചിക്കനിൽ ചേർത്ത് കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബാക്കിയുള്ള മുട്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ ലൂസായി പോകാതിരിക്കാനാണ് ഞാനത് മാറ്റി വയ്ക്കാൻ പറഞ്ഞത്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇനി കോഴിമുട്ട ചേർക്കുന്നില്ല, നല്ല പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അധിക സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല, നേരെ നമുക്ക് ഫ്രൈ ചെയ്യാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമ്മളൊരു ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഓയിൽ നല്ലവണ്ണം ചൂടായതിന് ശേഷം മാത്രമേ ചിക്കൻ അതിലേക്ക് ഇടാവൂ, ഇല്ലെങ്കിൽ ചിക്കനിലുള്ള മസാല അതിൽ നിന്ന് വിട്ടുപോരും. ഓയിൽ ചൂടായോ എന്നറിയാൻ അല്പം മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി ഓരോ പീസ് എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. ചിക്കൻ മുതൽ ഓയിലേക്ക് ഇട്ട് 1 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. അതുപോലെ തന്നെ ചിക്കൻ ഇട്ട് 2 മിനിറ്റ് നേരത്തേക്കെങ്കിലും നമ്മൾ ഇളക്കാൻ പാടില്ല. ചിക്കൻ ഓയിലിട്ട് 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ ചിക്കൻ്റെ മുകളിൽ നിന്ന് മസാല വിട്ടുപോവില്ല. ചെറിയ ഫ്ലെയിമിൽ 5 മുതൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ ചിക്കൻ നന്നായി ഫ്രൈ ആയി കിട്ടും. ഇനി നമുക്കിത് കോരിയെടുക്കാം. അടുത്തൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചിക്കൻ കോരിയെടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് എണ്ണ നല്ലവണ്ണം ചൂടാക്കിയ ശേഷം മാത്രമേ അടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാവുള്ളൂ. ഓയിൽ നല്ലവണ്ണം വീണ്ടും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം. 1 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഫ്ലെയിം കുറച്ച് തന്നെ വെക്കണം. ചെറിയ ഫ്ലെയിമിൽ ഉപയോഗിച്ചാൽ മാത്രമേ ചിക്കൻ്റെ അകം നന്നായി വെന്ത് കിട്ടുള്ളൂ. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി അതിൽ 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ തന്നെ നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്ക് അതേ ചട്ടിയിലേക്ക് തന്നെ 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/10 അല്ലി വെളുത്തുള്ളി, 1 ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ആയി വന്നാൽ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. സോസ് എല്ലാം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കൂട്ടി കുറയ്ക്കുകയും ചെയ്യാം. 2 ടേബിൾ സ്പൂൺ ഹണി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. തീ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കാം. ചിക്കനിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊരു നല്ലൊരു ഗ്ലേസിങ് വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് നമുക്കൊരു നുള്ള് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും മറന്നു പോകരുതേ. അങ്ങനെ നമ്മുടെ ഹണി ഗ്ലേസ്ഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. മുളകിൻ്റെ എരിവും തേനിൻ്റെ മധുരവും ചേർന്ന ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറയണം.
മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.